ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മഹീന്ദ്ര യുവോ 575 DI ഫോർ വീൽ ഡ്രൈവ് ട്രാക്ടറാണത്. 2021 മോഡലാണത്. ഏറ്റവും ലേറ്റസ്റ്റ് തന്നെയാണത്. ഇതിൻ്റെ ഒരുപാട് സ്ഥലങ്ങളിൽ ഗ്രീസ് അടിക്കേണ്ടതായിട്ടുണ്ട്. കറക്റ്റായിട്ട് ഗ്രീസ് അടിക്കേണ്ട സ്ഥലത്ത് ഗ്രീസ് അടിച്ചിട്ടില്ല എങ്കിൽ ആ ഭാഗം തേയ്മാനങ്ങൾ വരും. സെൻറ്റർ പിന്ന്, സ്പിൻഡിൽ, എൻഡ്, ബ്രേക്ക്, ക്ലച്ച്, അതിൻ്റെ റാഡുകൾ പോകുന്ന സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഗ്രീസ് അടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് സെൻറ്റർ പിന്നിൻ്റെത്, സെൻറ്റർ പിന്നിൻ്റെത് ഇവിടെയാണ്. സെൻറ്റർ പിന്നിൻ്റെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഫ്രണ്ടിലത്തത്. രണ്ടാമത് സെൻറ്റർ പിന്നിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇവിടെ. ഇത് രണ്ടും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തത് ഇത് എൻഡ്, നാലാമത്തത് സ്പിൻഡിൽ. അങ്ങനെ വന്നാൽ അഞ്ചാമത്തത് ക്ലച്ചിൻ്റെ ഈ റാഡ് വരുന്ന ഭാഗത്ത്, ആറാമത്തെ ഇവിടെ ബ്രേക്കിൻ്റെ റാഡ്, ഏഴ് ബ്രേക്കിന് രണ്ട് പിന്ന് വരുന്നുണ്ട് ഈ ഭാഗത്തായിട്ട് തന്നെ. ഇവിടെ ഒന്നും തൊട്ട് അപ്പുറത്ത് സൈഡിലായിട്ടൊന്നുമുണ്ട്. അങ്ങനെ ഏഴ് പിന്നായി. ഇനിയിപ്പോൾ ഈ ഭാഗത്തോട്ടേക്ക് ഇങ്ങനെ വന്നാൽ ഇത് ആക്സിലിൻ്റെ ഗ്രീസ് അടിക്കേണ്ടതാണ്. ഇതിന് ഗ്രീസാണ് ഈ ഭാഗത്ത് വരുന്നത്. അപ്പോൾ എട്ടായി. പിന്നെ ഈ ടോപ്പ്ലിങ്ങിൻ്റെ ഈ ഭാഗത്ത് ഒമ്പതായി. അതുപോലെ ഇവിടെ ഒന്നുണ്ട്, പത്തായി. ഇത് പിന്നെ എപ്പോഴും വർക്കിംഗ് ഉള്ളതല്ല, എങ്കിലും വണ്ടി താഴ്ന്ന സമയങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അത് ഡിഫറൻഷ്യൽ ലോക്ക് എന്ന് അതിന് പറയാം. ഈ ഒരു ലിവറിന് ഈ ഭാഗത്തായിട്ട് വരുന്ന ഈ ഒരു ലിവറിന് അതാ പറയാം. എന്താന്ന് വെച്ചാൽ നമ്മൾ വണ്ടി താഴ്ന്ന സമയത്തൊക്കെ വലിപ്പിക്കുമ്പോൾ രണ്ട് വീലും സെപ്പറേറ്റ് ആയാലും കറങ്ങുക. അപ്പം ഒരുമിച്ച് കറങ്ങാനും വേണ്ടിയിട്ട് കൂടുതൽ ഫ്രീ ഉള്ള ഭാഗം വീല് കറങ്ങും, മറ്റേ ഭാഗം അവിടെ നിൽക്കും. അപ്പോൾ അതൊഴിവാക്കാനും വേണ്ടിയിട്ട് ഈ ലിവർ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് വീലും ഒരേപോലെ കറങ്ങി വണ്ടി കയറിപ്പോവും. അപ്പോൾ അതിനാണ് ഈ ഒരു ബ്രേക്ക് പെഡൽ പോലത്തെ ഒരു പെഡൽ ഇവിടെ ഉള്ളത്. അപ്പോൾ അടുത്തൊരു പിന്ന് ഇവിടെയാണ് ആക്സിലിൻ്റെ ഈ ഭാഗത്ത്. രണ്ട് സൈഡിലുണ്ടാവും. ആ ഭാഗത്തും ഈ ഭാഗത്തുള്ള പോലെ ആക്സിലിന് ഇതിന് ഓയിലല്ല, ഗ്രീസാണ് എൻഡ് വയറിങ്ങിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഗ്രീസാണത്, ഗ്രീസ് അടിക്കുന്ന പിന്നാണത്. അതുപോലെ ഇത് ഹൈഡ്രോളിക് പൊക്കാനും താഴ്ത്താനുള്ള ആ ലിവറിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനുള്ള ഒരു പിന്നു ഇടാറുണ്ട് ഗ്രീസ് അടിക്കാനുള്ളത്. പിന്നെ ഇങ്ങനെ ഈ ഭാഗത്തോട്ട് വന്നാൽ ഇതാണ് ആ ബ്രേക്ക് പെഡൽ പോലത്തെ ഡിഫറൻഷ്യൽ ലോക്ക് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നാൽ ബ്രേക്കിൻ്റെ തന്നെ ഇവിടെ ഒന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇതിൻ്റെ ബാക്കിൽ ഒന്നുണ്ടാവും. അതുപോലെ ഇത് ക്ലച്ചിൻ്റെത് ഇവിടെ ഒന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇവിടെ ഒന്ന് വരുന്നുണ്ട്. ഇങ്ങനെ ഈ ഗ്യാപ്പിൽ കൂടെ അടിക്കുക. പിന്നെ ഇങ്ങനെ വന്നാൽ ഇത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ സിലിണ്ടറിൻ്റെതാണത്. ഇവിടെ ഒരു നിപ്പിളുണ്ട്. അതുപോലെ ഇവിടെ ഒന്നുണ്ട്, അതുപോലെ ഇവിടെ ഒന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 17 or 18 നിപ്പിളുകൾ യുവോ ഫോർ വീൽ ഡ്രൈവ് ട്രാക്ടറിനുണ്ട്. അപ്പോൾ അതിലെന്തായാലും ഗ്രീസ് കടിച്ചു കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മിനിമം ഒരു 10 മണിക്കൂറെങ്കിലും കൂടുമ്പോൾ ഗ്രീസ് അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തേയ്മാനം വരും. സ്പിൻഡിൽ ഫ്രണ്ടേജ് വർക്ക്, എൻഡ് ലൂസാവുക, ഡാമേജ് ആവുക, അതുപോലെ ക്ലച്ചിൻ്റെ ഇതൊക്കെ എല്ലാം ഫുൾ ക്ലിയർ ആണ്. ഇതൊന്നും ഇളക്കം പോലും ഇല്ല. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് കൊണ്ടു നടക്കണം എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഗ്രീസ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാം. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.